നമസ്കാരം. ജമ്മു കാശ്മീരിൽ നിന്നും ഹിന്ദുക്കളെ തുടച്ചു നീക്കാൻ ലക്ഷ്യമിട്ട് ഭീകരവാദികൾ ആക്രമണം ശക്തമാക്കുന്നതായി സൂചനകൾ. 16 കാശ്മീരി പണ്ഡിറ്റുകളാണ് ഈ വർഷം കാശ്മീരിൽ കൊല്ലപ്പെട്ടത്. പോലീസുകാരും അധ്യാപകരും ഗ്രാമതലവന്മാരും ഇതിൽ ഉൾപ്പെടും. ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും അടർത്തി മാറ്റാൻ തന്ത്രങ്ങൾ മെനയുന്ന രാജ്യവിരുദ്ധ ശക്തികളാണ് സാധാരണക്കാർക്കെതിരെ ഇത്തരം ആക്രമണങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാശ്മീരി DGP ദിൽബാഗ് സിംഗ് ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കാശ്മീർ താഴ്വരയിലെ വിവിധ ഇടങ്ങളിൽ ആക്രമണങ്ങൾ നടത്തുന്നതിലൂടെ തങ്ങളുടെ സാന്നിധ്യം തെളിയിക്കാനാണ് ഭീകരർ ശ്രമിക്കുന്നത്. കാശ്മീരി പണ്ഡിറ്റുകളെ ലക്ഷ്യം വെച്ച് നടത്തുന്ന ഇത്തരം ആക്രമണങ്ങൾക്ക് പിന്നിൽ അവരെ വംശത്തോടെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം മാത്രമാണുള്ളത്. ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്ന ഭീകരരെ സുരക്ഷാസേന പിടികൂടാറുണ്ടെന്നും DGP അറിയിച്ചു. നിരായുധരായ പോലീസുകാരെയും നിരപരാധികളായ പൗരന്മാരെയും രാഷ്ട്രീയക്കാരെയും സ്ത്രീകൾ ഉൾപ്പെടെ ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള നിരപരാധികളെയുമാണ് ഭീകരർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇത് അവരുടെ തന്ത്രം മാത്രമാണ്. പിസ്റ്റൾ പോലെ കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന ആയുധങ്ങളാണ് ഇതിനുവേണ്ടി അവർ ഉപയോഗിക്കുന്നത്. പരിശീലനം ലഭിച്ച് പുറത്തിറങ്ങിയ തീവ്രവാദികളായിരിക്കും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുക എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വർഷം ആദ്യം മുതലുള്ള കണക്ക് പ്രകാരം 3 സ്പർജുമാർ ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് അംഗങ്ങൾ വെടിയേറ്റ് മരിച്ചിരുന്നു. April 4 കാശ്മീരി പണ്ഡിറ്റായ ബാൽകൃഷ്ണനെ ചൗദിഗാം ഷോപ്പിയാനയിലെ വീടിന് സമീപത്ത് വെച്ച് തീവ്രവാദികൾ കൊലപ്പെടുത്തി. ജമ്മു കാശ്മീരിന് പുറത്തുനിന്നുള്ള തൊഴിലാളികൾക്കും ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. പ്രധാനമന്ത്രി പുനരധിവാസ പാക്കേജിന് കീഴിൽ പ്രവർത്തിക്കുന്ന ജമ്മു കാശ്മീർ റവന്യൂ വകുപ്പിലെ ഒരു കാശ്മീരി പണ്ഡിറ്റ് ജീവനക്കാരനെ ബുദ്ഗാമിലെ ചതുരയിലുള്ള അദ്ദേഹത്തിന്റെ ഓഫീസിനുള്ളിൽ വെടിവെച്ച് കൊല്ലുകയുണ്ടായി. ഇത് വ്യാപക പ്രതിഷേധത്തിനാണ് കാരണമായത്. May 25 ഒരു കാശ്മീരി TV അഭിനേതാവിനെ അവരുടെ വീടിനുള്ളിൽ വെച്ച് ഒന്നിലധികം തവണ വെടിവെച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. ഇവരുടെ കൊലപാതകയെ സുരക്ഷാസേന വകവരുത്തുകയും ചെയ്തു. ചൊവ്വാഴ്ച സാംബിയിൽ നിന്നുള്ള ഒരു അധ്യാപികയായ രഞ്ജിനി ബാലയ്ക്ക് നേരെയും ഭീകരർ ആക്രമണം നടത്തിയിരുന്നു. കുൽഗാമിലെ സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചാണ് ഭീകരർ ഇവരെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. കുൽഗാം സ്വദേശിയായ രഞ്ജിനിയാണ് കൊല്ലപ്പെട്ടത്. ഗോപൽപോര ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ് രഞ്ജിനി. ഇവർ സാംബ സ്വദേശിയാണ്. ക്രൂരമായ സംഭവം ഇന്നലെ രാവിലെയോടെയായിരുന്നു നടന്നത്. വാഹനത്തിൽ എത്തിയ ഭീകര സംഘം അധ്യാപികയ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു ചെയ്തത്. ഗുരുതരമായി പരിക്കേറ്റ രഞ്ജിനിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുകയും സുരക്ഷ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.